കിനാവുകളുടെ കളിവഞ്ചിയിൽ ഞാൻ എന്നും നിന്നെ തേടി വരാറുണ്ട്. ആ വഞ്ചിയുടെ തുഞ്ചത്ത് നിന്നെയും പ്രതിഷ്ഠിച്ചായിരുന്നു പ്രിയെ എന്റെ യാത്ര. പങ്കായം തുഴഞ്ഞു കുഴഞ്ഞ കൈകൾക്ക് നിന്നെ പുൽകാനുള്ള ത്രാണി ഇന്നും നഷ്ടപ്പെട്ടിട്ടില്ല. തേടിവരലിൻ്റെ ആ സുഖമുള്ള കാത്തിരിപ്പിൽ ഞാൻ നിനക്കായി തീർത്തൊരു മാളികയുണ്ട്. അതിൽ നീ എൻ്റെ ലൈലയും ഞാൻ നിന്റെ മജ്നുവായിരിക്കും. വൃതാ ഒഴുകിക്കൊണ്ടിരുന്ന ജീവിതത്തിൽ പ്രണയം പൊഴിയാതെ വരൾച്ച ബാധിച്ച എൻ്റെ മനസ്സിലേക്ക് സ്നേഹത്തിൻ്റെ പേമാരിയായി നീ പെയ്തിറങ്ങിയത് എന്തിനാണ്? ഉദയസൂര്യൻ്റെ പ്രഭയിലും കോടമഞ്ഞിൻ്റെ വശ്യതയിലും അസ്തമയ സൂര്യൻ്റെ ശോഭയിലും വാനിൽ വിരിയുന്ന താരത്തിളക്കത്തിലും സൗന്ദര്യം കാണാത്ത ഞാനിന്ന് ഏകാന്തതയിൽ മൗനമായി വീശുന്ന കാറ്റിൽ പോലും സൗന്ദര്യം ദർശിക്കുന്നു. എല്ലാം പഠിപ്പിച്ചത് നീയായിരുന്നു. നിന്നോട് എനിക്കുള്ള പ്രണയം അതൊരു ഭ്രാന്താണ്. ഏത് തുടലിൽ ബന്ധിച്ചാലും എത്ര വലിയ ബിശോഗരം ചികിത്സിച്ചാലും മാറാത്ത ഭ്രാന്ത്. വിധിയുടെ വികൃതിയിൽ, വിരഹത്തിൻ്റെ നെരിപ്പോടിൽ, പ്രണയത്തിൻ്റെ തടവറയിൽ, വിചാരണ തടവുകാരനായി ജാമ്യമില്ലാതെ ഞാൻ കഴിയുന്നു. കാത്തിരിക്കുകയാണ് ഞാൻ എന്നോടുള്ള പ്രണയം കുറിച്ചിട്ട് നികുതി ചീട്ടുമായി എന്നെ ജാമ്യത്തിലെടുക്കാൻ നീ വരുന്ന ആ നാളിന് വേണ്ടി. നീ കൂടെ വരുന്നോ? ബാക്കി വച്ച ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ കൂടെ നടന്നൊരു കൈത്താങ്ങാവാൻ, നഷ്ടങ്ങളുടെ കണക്ക് നോക്കാതെ ചേർത്ത് പിടിച്ച് സ്നേഹിക്കാൻ, പരസ്പരം ചൊല്ലിപ്പറഞ്ഞു വഴക്കിട്ട് വാശിയോടെ പ്രണയിക്കാൻ, ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന് സ്വയം പറഞ്ഞ് നമ്മളെ സ്വന്തമാക്കുവാൻ, ജീവിതത്തിൻ്റെ വീഴ്ചകളിൽ പുഞ്ചിരിച്ച് നടത്താൻ, സന്തോഷങ്ങളുടെ പെരുമഴപ്പെയ്ത്തിൽ ഒന്നായി നനയുവാൻ, സങ്കടങ്ങളുടെ വേനൽ വെയിലിൽ ഒരുമിച്ച് പൊള്ളാൻ, ജീവനാണെന്ന് പറഞ്ഞ് കൂടെ നിർത്തി സംരക്ഷിക്കാൻ, നിനക്കെന്നും ഞാനുണ്ടെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ, നിലാവ് പെയ്യുന്ന രാത്രികളിൽ സ്വപ്നം കണ്ട് ഒരു പുതപ്പിനുള്ളിൽ ഒന്നായി ഉറങ്ങാൻ, പിന്നെ നമ്മുടെ മാത്രമായ ലോകത്ത് എല്ലാം മറന്ന്. ഇങ്ങനെ തഴയാനായിരുന്നെങ്കിൽ എന്തിനാണ് നീ എന്നെ സ്നേഹിച്ചത്? ഇങ്ങനെ അകലാനായിരുന്നെങ്കിൽ എന്തിനാണ് നീ എന്നിലേക്ക് അടുത്തത്? മരിക്കുവോളം മറക്കില്ലെന്ന് പറഞ്ഞ നീ മരിക്കും മുന്നേ മറന്നിരിക്കുന്നു. വാക്കുകൾ കൊണ്ട് നീ തീർത്ത താജ്മഹൽ തകർന്നടിഞ്ഞിരിക്കുന്നു. ഒരു ദിവസം എന്നോടൊന്നും മിണ്ടിയില്ലെങ്കിൽ, ഒന്ന് കണ്ടില്ലെങ്കിൽ തകർന്നു പോകുമായിരുന്നു നിനക്ക്. ഇന്നെൻ്റെ ശബ്ദം പോലും വെറുപ്പായി മാറിയിരിക്കുന്നു. ചങ്ക് നിറഞ്ഞ് സ്നേഹിച്ചവർ ചങ്ക് തകർത്തു പോകുമ്പോൾ ചങ്ക് പിടയുന്നൊരു വേദനയുണ്ട്. ഏത് വേദന സംഹാരി കുടിച്ചാലും മാറാത്ത വേദന, അനുഭവിച്ചവർക്ക് മാത്രം അറിയുന്ന വേദന. ആ വേദന ഞാനിപ്പോൾ അനുഭവിക്കുകയാണ്. ഓൺലൈനിൽ കണ്ടിട്ടും ഒരു മെസ്സേജ് അയക്കാതിരിക്കുമ്പോൾ, സീൻ ചെയ്തിട്ടും മെസ്സേജിന് റിപ്ലൈ കിട്ടാതിരിക്കുമ്പോൾ നെഞ്ച് പിടയാറുണ്ട്. എൻ്റെ സ്റ്റാറ്റസിലെ വിരഹഗാനങ്ങളെല്ലാം നിനക്ക് വേണ്ടിയായിരുന്നു. എൻ്റെ ഡി പിയിലെ കണ്ണുനീർത്തുള്ളികൾ നിനക്ക് വേണ്ടിയായിരുന്നു. അന്ന് ഉറക്കമില്ലാതെ സംസാരിച്ച രാത്രികളായിരുന്നെങ്കിൽ, ഇന്ന് ഉറക്കം നഷ്ടപ്പെട്ട രാത്രികളാണ് എനിക്ക്. എൻ്റെ തലയിണക്ക് നാവുണ്ടായിരുന്നെങ്കിൽ അത് പറഞ്ഞു തരുമായിരുന്നു നിനക്ക് വേണ്ടി ഞാൻ ഒഴുക്കിയ കണ്ണുനീരിൻ്റെ കണക്ക്. നെയ്തുകൂട്ടിയ സ്വപ്നങ്ങളും കരഞ്ഞു തീർത്ത കണ്ണുനീർത്തുള്ളികളും മാത്രം ബാക്കിയാക്കി എൻ്റെ പ്രണയത്തെ നീ ചവറ്റുകുട്ടയിലേക്ക് ഇടുമ്പോൾ എരിഞ്ഞു തീരുന്നത് ഞാനാണ്. മാനം കാണാതെ പുസ്തകത്താളിൽ ഒളിപ്പിച്ച മയിൽപ്പേലിത്തുണ്ടിൻ്റെ പരിശുദ്ധി പോലെ മനസ്സിൽ ഞാൻ കാത്തു സൂക്ഷിച്ച നിന്നോടുള്ള ഇഷ്ടമാണ്. വെട്ടിമാറ്റിയ ശിഖിരങ്ങളിൽ പുതുനാമ്പ് മുളക്കുന്നത് പോലെ എൻ്റെ പ്രണയം നീ തിരിച്ചറിയുമെന്നും ഒരിക്കൽ എന്നിലേക്ക് തന്നെ മടങ്ങിയെത്തുമെന്നും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഞാൻ. കിനാവുകളുടെ കളിവഞ്ചിയിൽ ഞാൻ എന്നും നിന്നെ തേടി വരാറുണ്ട്. ആ വഞ്ചിയുടെ തുഞ്ചത്ത് നിന്നെയും പ്രതിഷ്ഠിച്ചായിരുന്നു പ്രിയെ എൻ്റെ യാത്ര. പങ്കായം തുഴഞ്ഞു കുഴഞ്ഞ കൈകൾക്ക് നിന്നെ പുൽകാനുള്ള ത്രാണി ഇന്നും നഷ്ടപ്പെട്ടിട്ടില്ല. തേടിവരലിൻ്റെ ആ സുഖമുള്ള കാത്തിരിപ്പിൽ ഞാൻ നിനക്കായി തീർത്തൊരു മാളികയുണ്ട്. അതിൽ നീ എൻ്റെ ലൈലയും ഞാൻ നിന്റെ മജ്നുവായിരിക്കും.
ഇങ്ങനെ തഴയാനായിരുന്നെങ്കിൽ എന്തിനാണ് നീ എന്നെ സ്നേഹിച്ചത്? ഇങ്ങനെ അകലാനായിരുന്നെങ്കിൽ എന്തിനാണ് നീ എന്നിലേക്ക് അടുത്തത്? മരിക്കുവോളം മറക്കില്ലെന്ന് പറഞ്ഞ നീ മരിക്കും മുന്നേ മറന്നിരിക്കുന്നു. വാക്കുകൾ കൊണ്ട് നീ തീർത്ത താജ്മഹൽ തകർന്നടിഞ്ഞിരിക്കുന്നു. ഒരു ദിവസം എന്നോടൊന്നും മിണ്ടിയില്ലെങ്കിൽ, ഒന്ന് കണ്ടില്ലെങ്കിൽ തകർന്നു പോകുമായിരുന്ന നിനക്ക് ഇന്നെന്റെ ശബ്ദം പോലും വെറുപ്പായി മാറിയിരിക്കുന്നു. ചങ്ക് നിറഞ്ഞ് സ്നേഹിച്ചവർ ചങ്ക് തകർത്തു പോകുമ്പോൾ ചങ്ക് പിടയുന്നൊരു വേദനയുണ്ട്. ഏത് വേദന സംഹാരി കുടിച്ചാലും മാറാത്ത വേദന, അനുഭവിച്ചവർക്ക് മാത്രം അറിയുന്ന വേദന. ആ വേദന ഞാനിപ്പോൾ അനുഭവിക്കുകയാണ്. ഓൺലൈനിൽ കണ്ടിട്ടും ഒരു മെസ്സേജ് അയക്കാതിരിക്കുമ്പോൾ, സീൻ ചെയ്തിട്ടും മെസ്സേജിന് റിപ്ലൈ കിട്ടാതിരിക്കുമ്പോൾ നെഞ്ച് പിടയാറുണ്ട്. എൻ്റെ സ്റ്റാറ്റസിലെ വിരഹഗാനങ്ങളെല്ലാം നിനക്ക് വേണ്ടിയായിരുന്നു. എൻ്റെ ഡി പിയിലെ കണ്ണുനീർത്തുള്ളികൾ നിനക്ക് വേണ്ടിയായിരുന്നു. അന്ന് ഉറക്കമില്ലാതെ സംസാരിച്ച രാത്രികളായിരുന്നെങ്കിൽ, ഇന്ന് ഉറക്കം നഷ്ടപ്പെട്ട രാത്രികളാണ് എനിക്ക്. എൻ്റെ തലയിണക്ക് നാവുണ്ടായിരുന്നെങ്കിൽ അത് പറഞ്ഞു തരുമായിരുന്നു നിനക്ക് വേണ്ടി ഞാൻ ഒഴുകിയ കണ്ണുനീരിൻ്റെ കണക്ക്. നെയ്തുകൂട്ടിയ സ്വപ്നങ്ങളും കരഞ്ഞു തീർത്ത കണ്ണുനീർത്തുള്ളികളും മാത്രം ബാക്കിയാക്കി എൻ്റെ പ്രണയത്തെ നീ ചവറ്റുകുട്ടയിലേക്ക് ഇടുമ്പോൾ എരിഞ്ഞു തീരുന്നത് ഞാനാണ്. മാനം കാണാതെ പുസ്തകത്താളിൽ ഒളിപ്പിച്ച മയിൽപ്പേലിത്തുണ്ടിൻ്റെ പരിശുദ്ധി പോലെ മനസ്സിൽ ഞാൻ കാത്തു സൂക്ഷിച്ച നിന്നോടുള്ള ഇഷ്ടമാണ്. വെട്ടിമാറ്റിയ ശിഖിരങ്ങളിൽ പുതുനാമ്പ് മുളക്കുന്നത് പോലെ എൻ്റെ പ്രണയം നീ തിരിച്ചറിയുമെന്നും ഒരിക്കൽ എന്നിലേക്ക് തന്നെ മടങ്ങിയെത്തുമെന്നും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഞാൻ. വൃത ഒഴുകിക്കൊണ്ടിരുന്ന ജീവിതത്തിൽ പ്രണയം പൊഴിയാതെ വരൾച്ച പാലിച്ച എൻ്റെ മനസ്സിലേക്ക് സ്നേഹത്തിൻ്റെ പേമാരിയായി നീ പെയ്തിറങ്ങിയത് എന്തിനാണ്? ഉദയസൂര്യൻ്റെ പ്രഭയിലും കോടമഞ്ഞിൻ്റെ വശ്യതയിലും അസ്തമയ സൂര്യൻ്റെ ശോഭയിലും വാനിൽ വിരിയുന്ന താരത്തിളക്കത്തിലും സൗന്ദര്യം കാണാത്ത ഞാനിന്ന് ഏകാന്തതയിൽ മൗനമായി വീശുന്ന കാറ്റിൽ പോലും സൗന്ദര്യം ദർശിക്കുന്നു. എല്ലാം പഠിപ്പിച്ചത് നീയായിരുന്നു. നിന്നോട് എനിക്കുള്ള പ്രണയം അതൊരു ഭ്രാന്താണ്. ഏത് തുടലിൽ ബന്ധിച്ചാലും എത്ര വലിയ പിശകുരം ചികിത്സിച്ചാലും മാറാത്ത ഭ്രാന്ത്. വിധിയുടെ വികൃതിയിൽ, വിരഹത്തിൻ്റെ നെരിപ്പോടിൽ, പ്രണയത്തിൻ്റെ തടവറയിൽ, വിചാരണ തടവുകാരനായി ജാമ്യമില്ലാതെ ഞാൻ കഴിയുന്നു. കാത്തിരിക്കുകയാണ് ഞാൻ എന്നോടുള്ള പ്രണയം കുറിച്ചിട്ട് നികുതി ചീട്ടുമായി എന്നെ ജാമ്യത്തിലെടുക്കാൻ നീ വരുന്ന ആ നാളിന് വേണ്ടി. ബാക്കി വച്ച ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ കൂടെ നടന്നൊരു കൈത്താങ്ങാവാൻ, നഷ്ടങ്ങളുടെ കണക്ക് നോക്കാതെ ചേർത്ത് പിടിച്ച് സ്നേഹിക്കാൻ, പരസ്പരം ചൊല്ലിപ്പറഞ്ഞു വഴക്കിട്ട് വാശിയോടെ പ്രണയിക്കാൻ, ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന് സ്വയം പറഞ്ഞ് നമ്മളെ സ്വന്തമാക്കുവാൻ, ജീവിതത്തിൻ്റെ വീഴ്ചകളിൽ പുഞ്ചിരിച്ച് നടത്താൻ, സന്തോഷങ്ങളുടെ പെരുമഴപ്പെയ്ത്തിൽ ഒന്നായി നനയുവാൻ, സങ്കടങ്ങളുടെ വേനൽ വെയിലിൽ ഒരുമിച്ച് പൊള്ളാൻ, ജീവനാണെന്ന് പറഞ്ഞ് കൂടെ നിർത്തി സംരക്ഷിക്കാൻ, നിനക്കെന്നും ഞാനുണ്ടെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ, നിലാവ് പെയ്യുന്ന രാത്രികളിൽ സ്വപ്നം കണ്ട് ഒരു പുതപ്പിനുള്ളിൽ ഒന്നായി ഉറങ്ങാൻ, പിന്നെ നമ്മുടെ മാത്രമായ ലോകത്ത് എല്ലാം മറന്ന്